Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna Krishna Hare Hare Rama Rama Hare Hare Krishna Krishna Hare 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 Krishna Krishna Hare Hare Rama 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 Hare Hare Krishna Hare Hare Rama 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 Hare Hare Krishna Hare Hare Rama Krishna Hare Hare Rama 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 Hare Hare Krishna Hare Hare Rama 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 Hare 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 Krishna Hare Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudriyet Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya. Bhagavate Uttama Sloke Bhaktir Nashtakim Mugam Karodi Vacharam Pangum Langayade Giri Kripatamaham Vande Paramanandamadavam Sri Guru Dinadarinam Sri Chaitanyamishram Vajnanatimirandhyasya Jnananjalasalagaya Chashurminidam Yena Tasmai Sri Guruve Namah Sri Chaitanyam Manavishtam Sthabidam Yena Bhutale Swayam Rupakadamahyam Tada Disabandhigam Vandeham Sri Guru Sri Yuddhapadakamalam Sri Gurum Vaishnavamsa Sri Rupam Sagarajadam Sakhana Rikunadanidam Tam Sajivam Sadevam Sabadudam Parijana Saidam Krishna Chaitanya Devam Sri Radha Krishna Padan Sakhana Lalita Sri Vishadanim Tam Sahe Krishna Karuna Sindhu Dinabendo Jadapade Gopesha Gopika Kanda Radha Kanda Namastude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Kshavana Sude Devi Pranamami Hari Priye Vanja Kalpada Rupecha Kripa Sindhibhye Vaja Padinam Pavebhyo Vaishnavebhyo Namo Nama Namo Vishnu Padaya Krishna Prashtaya Bhudale Srimade Bhakti Vedanta Samin Nidinamine Namaste Saraswateve Gauravani Prajarine Nirvishesha Shunyavadi Pasyatya Desadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaura Bhakta Vrindam Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Prabhupada ki Jai Gurudev ki Jai Anand Gauri Vaishnava Bhakta ki Jai. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാത് കി ജയ് ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 13ാമത്തെ ചാപ്റ്റർ പറയണത് ഭക്തി സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ. എന്താണ് പറഞ്ഞത്? പ്രബല രൂപങ്ങൾ. ഭക്തിയുത സേവനത്തിൽ 5 പ്രബല രൂപങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് മധുരാവാസം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ശ്രീമദ് ഭാഗവത പാരായണം, ഭക്ത സേവനം, ഹരേ കൃഷ്ണ മന്ത്രജപം എന്നീ 5 ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോകുന്നത് എത്ര ശക്തമാണെന്ന് രൂപ ഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ 5 കാര്യങ്ങൾ ജീവിതത്തിന്റെ പാർട്ടായിട്ട് നമ്മൾ എടുക്കണം. അതാണ് നമ്മളോട് പറയുന്നത്. ഈ 5 കാര്യങ്ങൾ ഇതാണ് ശരിക്കും നമ്മളൊരു പ്രാരംഭ ഭക്തനെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ പതുക്കെ നമ്മൾ ഭക്തിയിലേക്ക് നമ്മൾ കടന്നിരിക്കും എന്ന് ആര് പറഞ്ഞു തരാണ്? രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞ ഇടയ്ക്കിട്ട് നമ്മൾ എവിടെയൊക്കെയാണ് ക്ഷേത്രങ്ങൾ അല്ലെ, പ്രത്യേകിച്ച് ഭഗവാനോട് ബന്ധപ്പെട്ട ലീലകളൊക്കെ നടന്നുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശിച്ചുകൊണ്ടിരിക്കണം. അത് ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് നടക്കുകയാണ്. നമുക്ക് ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇസ്കോൺ മാംഗ്ലൂരിൽ തന്നെ ഇതിന് പോകുന്നുണ്ട്, നമുക്കറിയാം, അയോധ്യ സന്ദർശനം. അതൊരു പാർട്ടാണ്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ വിഗ്രഹ പൂജ അല്ലെ. നമ്മള്
ഭഗവാൻ ആരാധന ചെയ്യണം. അതും നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാർട്ട് പോലെ ആരാധന, ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഭാഗവതം നമ്മൾ വായിക്കണം, മൂന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഭക്തസേവനം. ഭക്തസേവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം നമുക്ക് ലഭിക്കുന്നുവോ അത് മുഴുവനും നമ്മൾ ചെയ്യാൻ പരിശ്രമിക്കുക. അത് പിന്നെ നെക്സ്റ്റ് ഹരേ കൃഷ്ണ മന്ത്ര ജപം. ഭഗവാന്റെ നാമം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഈ 5 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഭക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ഉയർന്നിരിക്കും എന്നാണ് പറഞ്ഞത്. അത് അത്രയും ശക്തമാണെന്നാണ് പറയുക 5 കാര്യങ്ങൾ. അത് കാരണം ഈ 5 കാര്യം നമ്മളെ ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് നമ്മൾ എടുത്തിരിക്കണം. ഭക്തിയാണ് നമ്മൾക്ക് ആഗ്രഹം, അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മീയത എന്ത് തന്നെ സ്പിരിച്വല ഏത് തന്നെയാണെങ്കിലും ഈ 5 കാര്യങ്ങൾ ഇല്ലാതെ നമുക്ക് അതിലേക്ക് കടക്കാൻ കഴിയില്ല. ഭഗവത് ദ്രുപദ് അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി അദ്ദേഹം ഇങ്ങനെ പിന്നെ ഓരോന്നിനെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. കാരണം ഒന്ന് നമ്മള് ഭഗവാന്റെ ആരാധിക്കുന്നു, ആ വിഗ്രഹത്തെ ആരാധിക്കുന്നതുകൊണ്ടുള്ള ഗുണം. പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തിന്റെ ചങ്ങാതികളുമായിട്ടുള്ള കൂട്ടുകളിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ളയാളെ നീയെങ്കിൽ വൃന്ദാവനത്തിലെ സ്ഥാനഘട്ടം ഉള്ള തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത് എന്ന് പറഞ്ഞു. ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ എല്ലാവരും സുഹൃത്തുക്കൾ ഇഷ്ടപ്പെടും അല്ലെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിതമാശകൾ പറഞ്ഞതും അങ്ങനത്തെ കാര്യം സുഹൃത്തുക്കളെ നമ്മൾ ഇഷ്ടം, അത് തരത്തിലുള്ള ഒരു ആനന്ദം നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലെ. ആ ആനന്ദം നീ ആഗ്രഹിക്കുന്നതാണെങ്കിൽ, ചങ്ങാതിമാരായിട്ടുള്ള ആനന്ദം നീ ആഗ്രഹിക്കുകയാണെങ്കിൽ ആരെ നോക്കരുതെന്നാ പറയണത്? കൃഷ്ണനെ നോക്കരുത്. കേശിഘട്ട വൃന്ദാവനത്തിലെ സ്ഥാനഘട്ടം അവിടെ തീരത്തു നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിൽ ഓടക്കുഴൽ, നെറുകയിൽ മയിൽപ്പിൽ, ആകാശത്തിന്റെ നറുനിലവിൽ കുളിച്ചു വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ. ഇതാണ് ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത്. അപ്പൊ അവിടേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മൾക്കിന്ന് പോകും എന്നാ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കുന്നവരോട്, ഭഗവാന്റെ ആ സുന്ദര രൂപം കാണുന്നതോടുകൂടി നമുക്ക് എന്താണ് മറ്റുള്ള സുഖങ്ങൾ അല്ലെങ്കിൽ സന്തോഷങ്ങൾ നമ്മളിന്ന് മാറി മറിയും. അതായത് നമുക്ക് അതിനേൽ ഇമ്പോർട്ടൻസ് ഭഗവാന്റെ രൂപത്തെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറും. അതാണ് പറഞ്ഞത്. അതാണ് വിഗ്രഹം. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, വിഗ്രഹത്തെ ആരാധിക്കണം. ചിലപ്പോൾ അത് ചെയ്യുന്ന വ്യക്തികൾ നമ്മളായാലും ശ്രദ്ധിച്ചാൽ ഭഗവാനെ ഓരോ പൂക്കൾ വെക്കുമ്പോൾ നമ്മൾ പല രീതിയിലൊക്കെ വെക്കാൻ നോക്കും അല്ലെ. അതേപോലെ തന്നെ വിളക്ക് കത്തിക്കുമ്പോഴും വിളക്കിന്റെ രൂപം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും, അറിയാണ്ട്. കാരണം എന്താണ്? അത് ഭഗവാന് കൂടുതൽ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ എന്താണ് അതിൽ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ആനന്ദം നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാനെ പൂജകൾ ചെയ്യാനുള്ള പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം നമ്മൾ എന്താണ് ഫസ്റ്റ് നമ്മള് മംഗളാരതിയോ അങ്ങനത്തെ സമയത്ത് തലേദിവസം പൂജാരിമാരെല്ലാതും ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് പിറ്റേ ദിവസം നമ്മൾ അത് കാണണല്ലേ, ഭഗവാന്റെ രൂപം കാണണം. അപ്പൊ അവര് അത്രയും അതിൽ ഇൻവോൾവ് ചെയ്തിട്ടാണ് അതിൽ കാര്യങ്ങൾ ചെയ്യണം. ഭഗവാന്റെ ഒരേ കാര്യങ്ങളും അലങ്കരിക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടായിരിക്കും. അങ്ങനെ ശ്രദ്ധിച്ച് അലങ്കരിക്കുമ്പോൾ തന്നെ അവർക്കൊരു ആനന്ദം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ആയ സമയത്ത് കാലത്ത് തന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന സമയത്തോ തീർച്ചയായിട്ടും ഭഗവാന്റെ രൂപത്തിൽ കംപ്ലീറ്റ് അലങ്കാരങ്ങളോട് കാണുമ്പോൾ എന്താണ് നമുക്ക് ഭയങ്കര ആനന്ദം ലഭിക്കും. ആ ആനന്ദം എന്ന് പറയുന്നത് മറ്റുള്ള സന്തോഷങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമാണ്. അപ്പൊ ഭഗവാനെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അതേ രീതിയിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മറ്റുള്ള, അതായത് ഭൗതികമായിട്ടുള്ള ആനന്ദം അല്ലെങ്കിൽ സന്തോഷം ഇതൊക്കെ നമുക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം മറക്കും എന്ന് സാരം. അതാണ് നമ്മളെ വീട്ടിൽ വെച്ച് നമ്മൾ പൂജിക്കുകയാണെങ്കിൽ ഭഗവാനെ, കാരണം നമ്മളെ വീട്ടിലത്തെ ഒരു അംഗം പോലെ നമുക്ക് പിന്നെ അത് അങ്ങനെയായി മാറും. നമ്മൾ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടായിട്ട് മാറും നമ്മളെ. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹബന്ധം, ചുറ്റുപാടുമുള്ള വ്യക്തികളോടും അല്ലെങ്കിൽ പല കാര്യങ്ങളിലോടുള്ള ആ സ്നേഹബന്ധം നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു പറഞ്ഞത്. അതിനാൽ വീട്ടിൽ കൃഷ്ണൻ വിഗ്രഹിച്ച് സ്ഥാപിച്ച സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അതുകൊണ്ടാണ് നമ്മളെ വീട്ടിൽ എന്ത് ചെയ്യേണ്ടത്? വിഗ്രഹം വെച്ച് നമ്മൾ ഭഗവാനെ ആരാധിക്കണം എന്ന് പറഞ്ഞു. ഭഗവാനെ ആരാധിക്കുമ്പോൾ കിട്ടും പോലെ ആനന്ദം നമുക്ക് വേറൊന്നിലൊന്നും കിട്ടത്തില്ല. അപ്പൊ അതിന് ഒരു ഉദാഹരണം പറയാണ് ക്ലബ്ബിൽ പോക്ക്. നമ്മുടെ നാട്ടിൽ സാധാരണ ജനറൽ ആയിട്ട് പോക്കാണ് അല്ലെ, ക്ലബ്ബ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ്, സിനിമശാല, നൃത്ത കേന്ദ്രം തുടങ്ങിയവയുടെ സന്ദർശനം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമാണിത്. നമുക്ക്
നമുക്ക് അങ്ങനത്തെ ഉള്ള സാമൂഹ്യ ചുറ്റുപാടിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ കൂടിയും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഒരു വിഗ്രഹം വെച്ച് നമ്മൾ ആരാധിക്കാൻ പരിശീലിക്കുക. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ ബിസി ആവില്ല, അതിൽ ആനന്ദം കണ്ടെത്തുകയും മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് സമയം കിട്ടിയില്ല. പിന്നെന്താണ്, ഒന്നാമത്തെ സമയം കിട്ടൂല, ഫസ്റ്റ് കാര്യം സമയം തന്നെ കിട്ടൂല നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകും. പിന്നെ എന്താണ്, ഇതിലൊരു ആനന്ദം കിട്ടുന്നതോട് കൂടി എന്താണ്, അതിലേക്ക് നമുക്ക് കടക്കില്ല. നമുക്ക് ഒന്നാമത്തെ സമയം ഉണ്ടാവില്ല, രണ്ടാമത്തെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ആനന്ദവും കിട്ടണം. അപ്പൊ നമ്മൾ എന്താണ്, ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് നമ്മളെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ പുകവലി ആയാലും മദ്യപാനാണ് നമ്മൾ സാധാരണ പ്രഭുക്കന്മാര് ജനറൽ ആയിട്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ സിനിമ, നമ്മളെല്ലാവരും സിനിമ കാണാനൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലെ. അപ്പൊ സിനിമ ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പൊ തന്നെ നമ്മൾ ഇതിലേക്ക് വരുമ്പോ തന്നെ ഇങ്ങനത്തെ പല ആക്ടിവിറ്റീസ് നമുക്ക് വലിയൊരു അതിനോടൊന്നും വലിയ ഇത് തോന്നൂല. നിങ്ങൾക്കും പലവർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് അതിലുള്ള ഒരു ഫീലിങ്സ് നമുക്ക് പതുക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും. അത് തന്നെയാണ് പറയുന്നത് ഭഗവാനെ ആരാധിക്കണം എന്ന് പറയുന്നത്. ഭഗവാനെ ആരാധിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഭഗവാനോട് ആകർഷിക്കപ്പെടുകയും കൂടാതെ മറ്റുള്ളവരിലുള്ള ആകർഷണം കുറയുകയും ചെയ്യും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. രൂപഗോസ്വാമി തുടരുന്നു, എന്റെ വങ്കനായ സുഹൃത്ത്, ബലകാംക്ഷയോടെ കർമ്മബലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയുമെല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായമായ തത്വത്തെക്കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനി ഇപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് അപ്പൊ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതില് പല കാര്യങ്ങളുണ്ട് അല്ലെ. സാമ്പത്തിക നേട്ടങ്ങളും പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങള്, അതേപോലെ തന്നെ ഫലകാംക്ഷയുള്ള കർമ്മങ്ങള്, അതേപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തിന് മംഗളദായമായ തത്വത്തെ കുറിച്ച്, പിന്നെ ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി ഇപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകം ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായും. കാരണം നമ്മൾ ഇതിലല്ലാതെ ഇപ്പൊ വേദങ്ങളിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഈവൻ ഭാഗവതത്തിലും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ദശമസ്കന്ധം, അതാണ് പത്താമത്തെ ഭാഗവതത്തിലെ 10ാമത്തെ സ്കന്ധാണ് ദശമസ്കന്ധം. അതിലാണ് ഭഗവാനെ പറ്റിയിട്ട് വളരെ വിശാദമായിട്ട് വർണ്ണിച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ വർണ്ണന, ഏറ്റവും കൂടുതൽ വലിയൊരു ബുക്ക്, നമ്മളെ രീതി പറഞ്ഞ ഏറ്റവും കൂടുതൽ കട്ടിയുള്ള ബുക്ക് എന്ന് പറഞ്ഞത് ദശമസ്കന്ധാണ്. അതിലാണ് ഭഗവാന്റെ എല്ലാ ലീലകളും ഒക്കെ കൂടുതലായിട്ട് വർണ്ണിച്ചിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങൾ കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന് തീർച്ചയാണ്. അപ്പൊ എന്താണ്, നമ്മളെ ആത്മീയത അല്ലെങ്കിൽ ഭക്തി എന്ന് പറഞ്ഞ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. അതാണ് നമ്മൾ കർണങ്ങളിലൂടെ ഹൃദയത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ബലം, സായുജ്യം എന്നിവനെ ചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഭാഗവതത്തിലേക്ക് പറയുന്നത്, ഭാഗവതം നിത്യം സേവിക്കണം അല്ലെ വായിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ, അത് ഭഗവാനിലേക്കുള്ള ഒരു ആഗ്രഹം അത് വളർത്തിയെടുക്കാനാണ് നമ്മൾ ഈ ഭാഗവത പാരായണമൊക്കെ ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ, അതായത് സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ബലം, സായുജ്യം, ഇതൊക്കെ നമ്മൾ ചപ്പുചവറ് പോലെ ആയിട്ട് നമുക്ക് തോന്നും. അതൊക്കെ ആവശ്യമില്ലാത്തൊരു കാര്യം പോലെ നമുക്ക് തോന്നും. കാരണം എന്താണ്, അത്രയും. അപ്പൊ അത് ഞാൻ പറയാം, നടക്കുന്ന കുട്ടിക്ക് ചെറിയൊരു വാക്കറുള്ള പോലെ അല്ലെ, നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിക്ക് വാക്കറിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, ഇതേപോലെ തന്നെ ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാതെ മനസ്സിലാക്കാവുന്നത്, ഇത് കളയാതെ ഈ അവസ്ഥ, അതായത് അനുഷ്ഠാന സാമ്പത്തിക ലാഭം, അതുപോലെ സായുജ്യമുക്തി, അനുഷ്ഠാന കർമ്മം, ഇതൊന്നും കളയാതെ ശരിക്കും ഭാഗവതം മനസ്സിലാക്കാൻ കഴിയില്ല. അത് ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ നിർത്തണം. പിന്നെ ഭക്തിയുത സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത് അല്ലെ. ഭഗവാനാണ്, അപ്പൊ ഭക്തിയുത സേവനം, ഇത് മാത്രമാണ് ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. പരിത്യാഗത്തിന്റെ സത്ത് ഉൾക്കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കാൻ ആളിനെ മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ പരിത്യാഗം, അതായത് ഭഗവാന് വേണ്ടി എന്തും ത്യജിക്കാനുള്ള കഴിവ്, ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാൽ മാത്രമേ 10ാം സ്കന്ധത്തിൽ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ എന്ന് പറയുന്നു. അതാണ് 10ാം സ്കന്ധം വളരെ ശ്രദ്ധയോടുകൂടി തന്നെയായിരിക്കണം. അത്തരം നമ്മളെ അനുഷ്ഠാനപരം, നമ്മളെ രീതിയിൽ പറഞ്ഞ വളരെ ഭക്തിയോട് മാത്രമേ ഭഗവാന്റെ 10ാം സ്കന്ധം വായിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അത് സാധാരണ രീതിയിൽ ആരും അങ്ങനെ വായിക്കാനേ പാടില്ല എന്ന് പറയുന്നത്. അത്രയും നമുക്ക് ആ ലെവലിൽ എത്തുമ്പോഴേ നമ്മൾ അതിലത്തെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ.
പൊതുവെ ആളുകൾ സമൂഹം, സുഹൃതം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടുന്നു. സാധാരണ ജനങ്ങളല്ലേ, നമുക്ക് നമ്മുടെ സമൂഹമുണ്ട്, നമ്മുടെ കുടുംബങ്ങളുണ്ട്, അതുപോലെ തന്നെ ബന്ധുമിത്രാദികളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതിനോടൊക്കെ നമ്മൾ ആകർഷിക്കപ്പെടും. ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഭൗതിക മാലിന്യം വിശദമായി ക്രമീകരണങ്ങൾ ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. അപ്പൊ ഇത് വളർത്താൻ വേണ്ടി, ഇതാണ് മാലിന്യങ്ങൾ എന്നാണ് ശരിക്കും പറയണമെങ്കിലും, ഇത് വളർത്തണമെങ്കിൽ നമ്മൾ എന്താണ്, എല്ലാവരും പല കാര്യങ്ങളും നമ്മൾ ചെയ്യല്ലേ, അത് വളർത്തിയെടുക്കാൻ വേണ്ടി. നമ്മൾ സുഹൃബന്ധം വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ മറ്റുള്ള സമൂഹത്തിന്റെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിന് കുറെ കാര്യങ്ങൾ പ്രയത്നിക്കാറുണ്ട്. എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുകയാണെങ്കിൽ ഭൗതിക സമ്പർക്കത്തിലുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക എന്നതാണ്. അതാണ് കാര്യം. കാരണം ഭഗവാനെ പറ്റി, ഭഗവാന്റെയും രാധാറാണിയുടെയും അവരെ ദർശിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ ഇവരോടുള്ള പുറമേ ഉള്ള വ്യക്തികളോടുകൂടി ഉള്ള പ്രയത്നങ്ങൾ, അവരോടുള്ള ആകർഷണം വളർത്തുന്ന രീതിയിലുള്ള ആ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനിലെ ആകർഷണം വരുമ്പോ ഭൗതികതമായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് പതുക്കെ പതുക്കെ മാറിപ്പോകും. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പൂഴ്ത്തുകയും ശ്രീമൂർത്തികൾ, അതായത് ഗോവിന്ദൻ സാന്നിധ്യം എഴുതുകയും ചെയ്യുന്നതിന് തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. അപ്പൊ സുഹൃദം, സ്നേഹം എന്നിവ അങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തികളുടെ, അതായത് ഗോവിന്ദനിന്റെ സ്വാധീനത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. അത് പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം ഭഗവാനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധം പോവും എന്നാണ് പറഞ്ഞത്. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള, അത് സുഹൃത്തുക്കളുമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ കുറയും. ആരെ കണ്ടു കഴിഞ്ഞാല്? ഭഗവാനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ. അതാണ് അങ്ങനെ പറയുന്നത്, രൂപഗോസ്വാമിയുടെ രചന എന്ന് പറയുന്നത്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ അതീന്ദ്ര സ്വഭാവം രൂപഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, അതീന്ദ്രമായിട്ടുള്ള ഒരു കണക്ഷൻ വരും അല്ലെ. അത് വിശദമായിട്ട് രൂപഗോസ്വാമി വിവരിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണുനീര് കൊണ്ട് അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയെന്നും അത്ഭുതകരമായി, എന്റെ കണ്ണുനീര് കൊണ്ട് അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായി ശേഷം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടെന്നും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നെന്ന് എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാക്കുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കാണികമെന്നാണ് സാരം. അതായത് കൃഷ്ണബോധത്തിന്റെ തൽപരനാകണം എന്നർത്ഥം. അപ്പൊ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാല് തന്റെ കണ്ണീര് കൊണ്ട്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്, ഭഗവാനെ കാണുമ്പോൾ എന്താണ്, സത്യം പറഞ്ഞ ആ ലെവലിലേക്ക് വരുമ്പോ ഭഗവാന്റെ കണ്ണുനീര് വരും അല്ലെ, നമുക്ക് ആനന്ദ കണ്ണുനീര് വരും നമുക്ക്. അതാണ് പറഞ്ഞത്. അത് ഭഗവാന്റെ രൂപം കാണുന്നതോട് കണ്ണുനീര് വരികയും നമ്മുടെ ശരീരം വിറക്കുകയും ചെയ്യുന്ന പറയണത്. അതൊക്കെയാണ് ലാസ്റ്റ്. അതിനാണ് ഭക്തിയുടെ തന്നെ പല ലെവലിലേക്ക് വരുമ്പോ പല സ്റ്റേജിൽ വരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് അതൊക്കെ. നമ്മുടെ കണ്ണ് നിറയും തന്നെ ഭഗവാന്റെ ആ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും. അതേപോലെ തന്നെ വേറൊരു കാര്യം നമുക്ക് വരും, ശരീരത്തിന് വിറയ്ക്കും. നമ്മൾ വേറൊരു സ്ഥിതിയിലേക്ക് നമ്മൾ പോകും എന്നാണ് ഇതിൽ പറയുന്നത്. മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് ഒരു പ്രസ്താവനയുണ്ട്. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യ ആത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. അപ്പൊ അത്രയും ലെവലിൽ നമ്മൾ ഭക്തിയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, നമ്മള് മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നു. അത്രയും, അതായത് മഹാമന്ത്രം വളരെ മനസ്സിരുത്തി നമ്മൾ ജപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞ, നാരദന്റെ കയ്യിലെ വീണക്കമ്പി അല്ലെ. നാരദൻ എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുപയോഗിക്കുന്ന വീണയാണെന്ന് അറിയില്ല. അപ്പൊ വീണെപ്പോഴും വീണകമ്പനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അത് കേൾക്കാൻ കഴിയും എന്ന് പറയുന്നത്. അതാണ് ഭക്തിയുടെ ലെവൽ എന്ന് പറഞ്ഞത്. കാരണം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാമത്തിനനുസരിച്ച് നാരദൻ എന്ത് ചെയ്യും, വീണ വായിക്കും. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടം കടന്നിരിക്കും. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചിരുന്നു. ഭൗതിക സുഖത്തോടെ എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. അതാണ് അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ജപം തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ പല അവസ്ഥകളിൽ കൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയും. ശ്രീ രൂപഗോസ്വാമി പറയുന്നു, മധുരമണ്ഡലത്തിൽ ഇങ്ങനെ പറഞ്ഞു, പക്ഷികളെ കള
കുഞ്ചനം കൊണ്ട് മുഖരിതമായ കന്ദവ വൃക്ഷങ്ങൾക്കിടയിൽ യമുന നേരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്ര സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. അപ്പൊ എന്താണ് ഒരു മധുരമണ്ഡലം അല്ലെങ്കിൽ മധുരവാസം അല്ലെങ്കിൽ മധുര കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ എന്താണ് ഭഗവാൻ ഉണ്ടല്ലേ. അപ്പൊ ഭഗവാൻ ഉണ്ടാവുമ്പോൾ എന്താണ് അവിടെ പക്ഷികളുണ്ട്, പിന്നെ അതേപോലെ തന്നെ യമുന തീരത്ത് ഭഗവാന്റെ സുന്ദര രൂപമുണ്ട്. ഇതൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നതാണ്. അങ്ങനെ അത് ഓർമ്മയിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ആ ഓർമ്മയിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ സൗന്ദര്യം, പരമാനന്ദം, അതീന്ദ്ര സാക്ഷാത്കാരം അതൊക്കെ അലകളായിട്ട് എന്നിൽ വന്ന് അടിയുന്നു. കാരണം ആ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം എന്താ മധുരവാസത്തെ മധുരനെ പറ്റി ചിന്തിക്കുമ്പോൾ മധുരനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. മധുരമണ്ഡലത്തിന്റെയും വൃന്ദാവനത്തിന്റെയും ഈ അനുഭവം ഭക്തന്മാർക്ക് അല്ലാത്തവർക്കും പോലും ഉണ്ടാകുന്നുണ്ട്. ഭൗതികലോകത്തിൽ ഒരിക്കലും മടങ്ങ എന്ന് തോന്നിക്കുന്നത്ര മനോഹരമാണ് യമുനാ തീരം. ഭൗതികലോകത്തിൽ ഒരിക്കലും മടങ്ങേണ്ട എന്ന് തോന്നിക്കുന്ന മനോഹര രൂപമാണ് യമുനാ തീരത്തെ. അപ്പൊ നമ്മൾ അതായത് മധുരയിലും വൃന്ദാവനമാണെങ്കിൽ ഭക്തന്മാർക്ക് അല്ലാത്തവർക്ക് പോലും ഉണ്ടാകുന്ന അനുഭവത്തെ പറ്റിയാണ് പറയുന്നത്. കാരണം എന്താണ്, ഒരു പ്രാവശ്യം നമ്മൾ അവിടെ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്നും മടങ്ങാൻ തോന്നില്ല എന്നാ പറയുന്നത്. ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ അറിയാതെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. 84 ചതുരശ്ര മൈൽ വിസ്താരമുള്ള മധുര മണ്ഡലം രൂപഗോസ്വാമിയുടെ പ്രസ്താവന യഥാർത്ഥത്തിൽ മധുരയുടെയും വൃന്ദാവനത്തിന്റെ സാക്ഷാത്കാര വർണ്ണനയാണ്. അപ്പൊ ഇത് പറഞ്ഞ 84 ചതുരശ്ര കിലോമീറ്റർ ആണ് ശരിക്കും മധുര മണ്ഡലം എന്ന് പറയുന്നത്. അവിടെ രൂപഗോസ്വാമിയുടെ പ്രസ്താവനത്തിൽ ഇങ്ങനെ പറയുന്നത് വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. മധുരയും വൃന്ദാവനും സർവ്വസാധിയാണ്, സർവ്വസാധിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ സ്ഥലം നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കുവാൻ സാധിക്കുമായിരുന്നില്ല. കാരണം നമ്മുടെ വൃന്ദാവനത്തെയും മധുരയെയും ഒരു സാധാരണ സ്ഥലമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അത് കാണാൻ കഴിയാത്തത് കാരണം കൊണ്ടാണ്, കാരണം അതൊരു അതീന്ദ്രിയ അവസ്ഥയിലുള്ള സ്ഥലമാണ്. അത് കാരണം കൊണ്ടാണ് നമ്മളെ അതെന്താണ് അതിലേക്ക് വലിച്ചെടുക്കുന്നത്. ആവാഹിക്കാന്ന് പറയില്ലേ, നമ്മള് അതീന്ദ്രിയ ഭാവങ്ങൾ ആവാഹിക്കാനുള്ള കഴിവ് എന്തിനുണ്ട്? മധുരയ്ക്കും വൃന്ദാവനത്തിനുമുണ്ട്. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലെ വൃന്ദാവനത്തിൽ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മളിൽ ഉണർത്തപ്പെടുന്നുണ്ട്. അതാണ് അവിടേക്ക് കടക്കുമ്പോൾ തന്നെ, അതാണ് വലിയ വലിയ ആചാര്യന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ അവർ ക്ലിയർ കട്ട് പറയും. പ്രത്യേകിച്ച് നമ്മളിലുള്ള ഉയർന്ന ഭക്തന്മാരൊക്കെ അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും മധുര എന്ന് പറയും. മധുരയും പ്രത്യേകിച്ച് വൃന്ദാവനം എന്ന് പറയും. അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർക്കൊരു ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് ലഭിക്കും. നമുക്കായാലും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മ അറിയാതെ തന്നെ ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് പോയി കീർത്തനങ്ങളിൽ അതിൽ ശരിക്കും നമ്മള് ചില സമയത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മളെല്ലാതും മറന്നു പോകും. അങ്ങനത്തെ അവിടുത്തെ പ്രാർത്ഥനയിലും ഒന്നിച്ച് നമ്മൾ ആദ്യം ഭയങ്കര നമുക്ക് തോന്നും ഭയങ്കര റഷണല്ലോ അങ്ങനെയാണ് ഇങ്ങനെയല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും ജനറലായിട്ട്. പക്ഷെ നമ്മള് ചിലപ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിൽ നമ്മൾ എത്തിപ്പെടും. ആ സമയത്ത് നമ്മളല്ലാതാവുന്ന അവസ്ഥയൊക്കെ നമുക്ക് പ്രത്യേകിച്ച് അനുഭവിച്ചറിയാൻ പറ്റും. വൃന്ദാവനത്തിൽ പോയവർക്കും പലവർക്കും പല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. കാരണം അതാണ് അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത്. ആ സ്ഥലത്തിനെ പറ്റിയാണ് പറഞ്ഞത്. ആ സ്ഥലം അങ്ങനെ, അതാണ് ചൈതന്യ മഹാപ്രഭു അത് ഉദ്ധരിച്ച് നമ്മളത് പുനർജീവിക്കുകയാണ് ചെയ്യിപ്പിക്കുന്നത് അല്ലെ ശരിക്കും. അതിന് മുന്നേ ആ സ്ഥലം പതുക്കെ കുറെ വർഷങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങളും പിന്നെ നമുക്കറിയാം മുഗളന്മാരെ ഇഷ്യൂസ് അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. പിന്നെ ചൈതന്യ മഹാപ്രഭു അതാണ് ഗോസ്വാമി രൂപഗോസ്വാമിയും 6 ഗോസ്വാമിമാര് അതിനുവേണ്ടി അവർ പ്രയത്നിച്ച് അങ്ങനെ പല പല ക്ഷേത്രങ്ങളും ഒക്കെ നിർമ്മിച്ചതായിട്ട് നമുക്കറിയാം. അതിൽ ഗോവിന്ദജി ക്ഷേത്രമാണ് മലരം, ഒരു ചെറിയൊരു മലരം മുകളിലൊക്കെ, അത് പിന്നെ ഔറംഗസീബ് പൊട്ടിക്കുന്നത്, അങ്ങനെ പല പല അതിന്റെ കുറെ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ കഥകളൊക്കെ ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ചെയ്താലും അവിടെ ഒരു അതീന്ദ്രിയ അനുഭവം എല്ലാവർക്കും അനുഭവപ്പെടും എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ എന്താണ്, കൂടുതൽ പവർഫുൾ ഉള്ളവർക്ക് അത് കൂടുതലായിട്ട് അനുഭവപ്പെടും. കുറവുള്ളവർക്ക്, അതായത് ഭൗതികവാദികൾക്ക് തന്നെ അവിടെ ചെന്ന ചെറിയ വ്യത്യാസങ്ങൾ വരുന്ന വെച്ച് കഴിഞ്ഞാൽ ആത്മീയതയുടെ ഉത്തമ ശൃംഗങ്ങൾ എന്ന് പറയില്ല, അവരെ സംബന്ധിച്ച് ഭഗവാനെ നേരിട്ട് ഭഗവാന്റെ ലോകത്ത് കാണുന്നത് പോലെയാണ്. അതെന്താണ് അതെന്ന് പറഞ്ഞത്, അവിടെ എന്താണ് ഭഗവാന്റെ ആ തീരം ഭക്തന്മാർക്ക് പോലെ എന്ന് പറഞ്ഞത്. ഓക്കെ,
അയ അതീതര അവസ്ഥയാണ് ആ സ്ഥലത്തിനുള്ളതെന്നാ പറയുന്നത്. ഭക്തിയുത സേവനത്തെ കുറിച്ച് ഈ പ്രസ്താവനകൾ അതിശയോക്തിപരമാണെന്ന് തോന്നിയേക്കാം. അപ്പൊ സാധാരണ രീതിയിൽ സാധാരണ ഭൗതികവാദികൾ അല്ലെ, സാധാരണ ജനങ്ങൾക്ക് ഇതൊക്കെ അതിശയോക്തി പോലെ തോന്നും. എന്നാൽ ഇതിന്റെ അതിശയോക്തി സ്പർശമേയല മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് പല ഭക്തർക്കും ഇത്തരം സമ്പർക്കങ്ങളും ബലം ഉണ്ടായത് വളരെ പെട്ടെന്നായിരുന്നു. അതാണ് പറഞ്ഞു, ഇങ്ങനത്തെ ഇത് അതിശയോക്തിയുള്ള കാര്യമല്ല. ഇത് ഭക്തന്മാർക്ക് ഇങ്ങനത്തെ സമ്പർക്കത്തിൽ നിന്ന് പല കാര്യങ്ങൾ അവർക്ക് അനുഭവിച്ചിരുന്നു. എല്ലാവർക്കും ഇത് സാധിച്ചിട്ടില്ലെങ്കിൽ, ഉദാഹരണത്തിന് ക്ഷേത്ര സുഗന്ധ വസ്തുക്കൾ കാണിച്ച നിമിഷത്തിൽ തന്നെ കുമാരന്മാർ ഭക്തന്മാരായിത്തീർന്നു. അപ്പൊ ഇത് എല്ലാവർക്കും സാധിക്കണമെന്നില്ല, പലർക്കും പല ലെവലായിരിക്കും. നമ്മൾ ചെന്ന് ചിലപ്പം നമുക്ക് മുഴുവനും കിട്ടണമെന്നില്ല. നമ്മളെ ഭക്തിയുടെ തോതും നമുക്ക് അതിനോടുള്ള കണക്ഷനും നമ്മൾ പല കാര്യങ്ങളും അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ചെറിയ അനുഭവങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കും എന്നാ പറയുന്നത്. അതിന് ഉദാഹരണം പറയുന്നത്, ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കൾ കാണിച്ച നിമിഷത്തിൽ കുമാരന്മാർ ഭക്തന്മാരായിരുന്നു. കൃഷ്ണനെ കുറിച്ചുള്ള കേട്ട നിമിഷത്തിൽ തന്നെ സുന്ദരിയായ കാമികയെ പോലെ ഉപേക്ഷിച്ച് വില്ലമംഗല ഠാക്കൂർ മധുരയിലും വൃന്ദാവനത്തിലും എത്തി ഒരു തികഞ്ഞ വൈഷ്ണവനായി മാറി. അപ്പൊ നമുക്കറിയാം, ഭഗവാന്റെ പാദങ്ങൾ അർപ്പിച്ചിട്ടുള്ള തുളസിതലം സ്മെല്ല് ചെയ്തോടുകൂടി കുമാരന്മാര് ഭഗവാനിലേക്ക് അല്ലെ എത്തുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ വില്ലമംഗല ഠാക്കൂർ നമ്മുടെ ആചാര്യപരമ്പരയില് വരുന്ന വലിയൊരു ആചാര്യനാണ് അല്ലെ. അദ്ദേഹത്തിനും ഇതാ സംഭവിച്ച ഒരു വൈഷ്ണവനായിട്ട് മാറാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാന്റെ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കില്ല. അതാണ് നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങള് അതീന്ദ്രമായിട്ട് ബന്ധപ്പെട്ടുള്ള, പ്രത്യേകിച്ച് മധുര, വൃന്ദാവനം അങ്ങനെ അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ. ഇപ്പൊ ഇതുപോലെ തന്നെ പറയുന്നത് അത് പിന്നെ വരുന്നതാണ് ഗുജറാത്തിലുള്ള ദ്വാരക അല്ലെ, ദ്വാരക അങ്ങനത്തെ സ്ഥലങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ. നമ്മൾ ഏറ്റവും കൂടുതൽ എവിടെയാണ് ഉണ്ടായിരുന്നത്? ഭഗവാൻ ദ്വാരകയിലാണ് അല്ലെ. പിന്നെ മധുര, പിന്നെ വൃന്ദാവൻ, ഈ 3 സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഭഗവാന്റെ കൂടുതൽ ലീലകൾ നടന്നിട്ടുള്ളത്. അപ്പൊ ഈ സ്ഥലങ്ങള് നമ്മൾ സന്ദർശിക്കാൻ ശ്രമിക്കുക എപ്പോഴും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം, പ്രത്യേകിച്ച് വൃന്ദാവനത്തിൽ എന്ന് പറയുമ്പോ ഭഗവാന്റെ ആ ചെറുപ്പകാലത്തുള്ള ലീലകൾ നടന്നാണ്. അത് നമ്മളെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു അട്രാക്ഷൻ നമുക്ക് തോന്നിയിരിക്കും. ഇതൊന്നും കഥയോ അതിശോക്തിയല്ല. എല്ലാ ഭക്തന്മാർക്കും ഇതുപോലെ അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി ലേശം അതിശോക്തിപരമാണെങ്കിൽ തന്നെ ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാബോധത്തിലേക്ക്, നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിച്ചിടാൻ വേണ്ടി അവയെ യഥാർത്ഥമായി കണക്കാക്കണം. ഇത് ശരിക്കും അതിശോക്തിയുള്ള കാര്യമല്ല, ഇത് അനുഭവത്തിൽ തന്നെ വരുന്ന കാര്യമാണ്. അപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഇനി കുറച്ച് അതിശോക്തി ആണെങ്കിൽ തന്നെ ചിന്തിച്ചോ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഭഗവാനിലേക്ക് നമ്മളെ ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടിയെന്ന് മാത്രം കണക്കാക്കിയാലും മതി. അതേസമയം സ്വതവേ കൃഷ്ണബോധവുമായി സമ്പർക്കം ഒരാളിന് ഈ വിവരിച്ച അനുഭവങ്ങൾ അസാധാരണമല്ലതാണ്. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഇത് ചിലപ്പോൾ അതിശക്തിയായിരിക്കും. അങ്ങനെ അവിടെ ചെന്ന് അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ തോന്നാം. അപ്പൊ നിങ്ങൾ അങ്ങനെ തോന്നുന്ന ലെവലിലാണെങ്കിൽ കൂടി നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുക. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല. അല്ല, ശരിക്കും കൃഷ്ണബോധത്തിലേക്ക് വന്നിട്ടുള്ള വ്യക്തികളാണെങ്കിൽ, ഒരു മാനസികമായിട്ട് ഭഗവാനോട് അടുപ്പമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായും ഇവർക്ക് ഇത് അനുഭവപ്പെട്ടിരിക്കും. അതാണ് അതിന്റെ ഗ്യാരണ്ടി. അതാണ് ഇത് അസാധാരണമല്ലതാണ്. ഒരു സാധാരണ ഭക്തനെ സംബന്ധിച്ച് ഇത് അനുഭവിച്ചിരിക്കും ആ സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ. നമുക്ക് ഭക്തരും നമ്മള് ഭൗതികതയിലായിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഇതൊന്നും തോന്നുകയില്ല. അപ്പൊ നമ്മൾ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ട് പോണം എന്ന് പറഞ്ഞത് എന്തിനാണ്? നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ സൗന്ദര്യത്തിലേക്ക്, ഭഗവാനിൽ ആകർഷിപ്പിക്കുക. അതാണ് പറയുന്നത്. അതാണ് നമ്മൾ സാധന ഭക്തി എന്ന് പറയുന്നത്. വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർക്ക് ക്രമേണ ഭക്തിയുത സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണ വിനയനത്തിന് സാധിക്കും ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികർ ആരും ഈ വാദഗതി അംഗീകരിക്കുന്നില്ല. അപ്പൊ വർണ്ണാശ്രമ തത്വങ്ങൾ എന്ന് പറയുമ്പോ അതില് പറഞ്ഞിട്ടുള്ള രീതിയിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ പറയുമ്പോ അങ്ങനെ മാത്രം ചെയ്തിട്ട് ഇതിന്റെ ഒരു ലക്ഷ്യമുണ്ട്. നമ്മൾ പറയില്ലേ, പരീക്ഷ നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല, പരീക്ഷ എഴുതണം എന്ന് പറഞ്ഞ പോലെയാണ് കാര്യം എന്നതുപോലെയാണ്. കാരണം ഭഗവാന്റെ ഭക്തിയുത സേവനം, ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തിയുത സേവനത്തിലേക്കുള്ള നമ്മളെ യാത്രയാണ് ഇതെല്ലാത്തിനും. അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാര്യം, നമ്മൾ ഒരു പർട്ടിക്കുലർ സമയം പറഞ്ഞു, ചെറിയ കുട്ടി വരുമ്പോ വാക്കർ വിടണം, വാക്കർ ആവശ്യമാണ് സംബന്ധിച്ച്. പക്ഷെ ഒരു പർട്ടിക്കുലർ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നടക്കുന്ന ഒരാൾ വാക്കർ പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എന്താ കാര്യം?
എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞ അൾട്ടിമേറ്റ് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് തന്നെ എത്തണം. പക്ഷെ ഇതൊക്കെ നമ്മളെ ഒരു ചവിട്ടുപടി പോലെ നമുക്കിത് ഉപയോഗിക്കാം, അതിനൊരു സംശയമില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11:20 പറയുന്നത് സ്വാത്മ പ്രചോദിതനായി എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കാൻ അത്യാസക്തി ഉണ്ടാകുന്നത് വരെ വർണ്ണാശ്രമധർമ്മങ്ങൾ പാലിക്കുന്നത് കൊള്ളാം. അതാണ് പറഞ്ഞത്. ഏതാണ്? ഭഗവാനിന്റെ ആഗ്രഹങ്ങൾ, ഭഗവാന്റെ വിലാസങ്ങള്, പ്രവർത്തനങ്ങൾ, അതിൽ ആസക്തി ഉണ്ടാകുന്നത് വരെയും നമുക്ക് എന്താണ് ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കാം, ഒരു കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞത് വാക്കർ പിടിക്കാം നടക്കണവരെ. മനസ്സിലായ? എന്ന് വെച്ചാൽ സാമ്പത്തിക ലാഭത്തിനും ഐന്ദ്രിയ സമ്പത്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളെ വർണ്ണാശ്രമം നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായം. അപ്പൊ എന്താണ് ഇതിൽ ബേസിക് ആയിട്ട് വർണ്ണാശ്രമങ്ങളിൽ കൂടുതലായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിലെന്താണ് നമുക്ക് സാമ്പത്തിക ലാഭത്തിനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഐന്ദ്രിയ സമൃദ്ധത്തിനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുക്തിക്ക് ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ എവിടെ പറഞ്ഞിട്ടുണ്ട്? ഇവിടെ ഏതില് ഏതില് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത് വർണ്ണാശ്രമം നിർദ്ദേശിച്ചിട്ടുള്ള സമ്പ്രദായം. ആ വർണ്ണാശ്രമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം അതിൽ നിന്ന് പതുക്കെ നമുക്ക് സാമ്പത്തിക പുരോഗതിയും വേണം, നമുക്ക് ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഐന്ദ്രിയ സമൃദ്ധത്തിന് പല കാര്യങ്ങൾ ചെയ്യണം, മുക്തിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം അതല്ല ഭക്തി എന്നാണ് പറയുന്നത്. ഭക്തി എന്ന് പറയുമ്പോൾ ഇത് വിടണം. നമ്മൾ ഇന്നാൾ പഠിച്ച് മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഭക്തിയിലേക്ക്, സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് പെട്ടെന്ന് ഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഇതിലേക്കൂടെ കൊണ്ടുവന്ന് പതുക്കെ ഭക്തിയിലേക്ക് നമ്മളെ കടക്കുന്നത്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇപ്പൊ സാധാരണ ഭക്തി എന്ത് കാര്യങ്ങൾ ചെയ്യുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് വർണ്ണാശ്രമങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ എന്താണ് അതിൽ കൂടി നമ്മള് ഭക്തിയിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. അതാണ് അതിൽ പറഞ്ഞത്. കാരണം ഒരു ഭൗതികവാദിക്ക് അല്ലെങ്കിൽ ഭൗതിക ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ മധുരവാസമോ അല്ലെങ്കിൽ വൃന്ദാവനവാസമോ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല, അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല. പക്ഷെ അതിന് പറഞ്ഞത് അങ്ങനെ തോന്നിയില്ലെങ്കിൽ കൂടിയും ഭഗവാന്റെ സൗന്ദര്യം അതിൽ നിന്ന് കിട്ടും എന്നുള്ള ആ ഒരു ഇതിലെങ്കിലും വേണ്ടി ആ വ്യക്തി എന്താണ് അവിടേക്ക് പോവും. അത് അവൻ അറിയാണ്ട് തന്നെ ചില വ്യത്യാസങ്ങൾ വരുത്തും. ഒരു സാധാരണ നല്ലൊരു ഭക്തനാണെങ്കിൽ അവനത് അനുഭവിച്ചിരിക്കും. അല്ലാത്തവരെ സംബന്ധിച്ച് അനുഭവിക്കുന്നല്ല, അവർക്ക് പോകുമ്പോ അറിയാത്ത രീതിയിൽ അവരുടെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവനിലുണ്ട്, അത് അവൻ അറിയണമെന്നില്ല. അതാണ് നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മ അറിയാതെ തന്നെ നമുക്ക് മാറ്റങ്ങൾ വരും, നമ്മ അറിയില്ല. മറ്റേ വ്യക്തിക്ക്, ഒരു ഭക്തനെ സംബന്ധിച്ച് അത് അറിയുകയും ചെയ്യും, അവന് വരുന്ന അതീന്ദ്ര അവസ്ഥ അവന് മനസ്സിലാവും. അതാണ് വ്യത്യാസം. കൃഷ്ണബോധം വളർത്തിയെടുത്തിട്ടല്ലാതെ ആളുകൾക്ക് ഇതൊക്കെ, കൃഷ്ണബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊള്ളാം. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അനുഷ്ഠാനവും കർമ്മങ്ങളും ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണബോധത്തിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇതിലതൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെ സ്റ്റെപ്പുകളാണ്, ഓരോ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് അത് കൃഷ്ണബോധത്തിൽ അടുപ്പിക്കാനുള്ളതാണ്. എന്നാൽ പരാപേക്ഷ കൂടാതെ തന്നെ കൃഷ്ണപരം വിവരിച്ചിട്ടുള്ള ആൾ മതഗ്രന്ഥങ്ങൾ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരില്ല. എന്നാൽ എന്താണ് ഭഗവാന്റെ കാരുണ്യം കൊണ്ടോ അല്ലെങ്കിൽ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടോ നമുക്കത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മതഗ്രന്ഥങ്ങളിലുള്ള നിയമങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭക്തിയുത സേവനം എന്നുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്. കാരണം ഭക്തിയുത സേവനത്തിൽ ഇതില് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അനുഷ്ഠാനങ്ങൾ ഉണ്ട്. അപ്പൊ പിന്നെ സ്പെഷ്യൽ അനുഷ്ഠാനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അല്ലാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ചുറ്റുപാടുമുള്ള എല്ലാവരും പല രീതിയിലുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് തെറ്റുന്നല്ലേ പറഞ്ഞു, അത് ശരിയല്ല, ഇത് മാത്രം ശരിയെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞില്ല. പിന്നെ സാധാരണ ആചാര്യന്മാര് പറയോ? ഇല്ല. അപ്പൊ അത്രയും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഭഗവാൻ തന്നെ പറയണില്ലല്ലോ, ഇത് എന്നെ തന്നെ പ്രാർത്ഥിക്കുന്നല്ല, എന്നെ തന്നെ പ്രാർത്ഥിച്ച് എൻ്റെ അടുത്ത് എത്തുന്നു മാത്രം ഭഗവാൻ പറയുന്നുള്ളൂ അല്ലേ. കാരണം അതാണ് എന്നെ തന്നെ പ്രാർത്ഥിച്ച എൻ്റെ അടുത്തെത്തും, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരെ ലോകത്തെത്തും. അല്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് കിട്ടും. അങ്ങനെ ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ നമുക്കറിയാം ഏറ്റവും എത്തേണ്ടത് ഭഗവാനാണ്. അർജുനൻ ചെയ്ത പോലെ തന്നെ ഭഗവാന് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടി. ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻ വായിച്ചോളൂ. ആരാ ഉള്ളത്? ഹിന്ദു മാതാജി ഉണ്ടോ?
ഹരേ കൃഷ്ണ. ആരെ വായിക്കുന്നത്? വേറെ ആരെങ്കിലും ഉണ്ടോ? ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടായിരുന്നോ? ഇല്ല, എഴുതിയില്ല. എഴുതിയില്ല. ക്വസ്റ്റ്യൻ ഉണ്ടോ? ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല ഞാൻ. ഒരു സെക്കൻഡ്. ഇല്ല. ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല. ഇല്ല. ക്വസ്റ്റ്യൻ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇല്ല പ്രഭുജി. ഇല്ല അല്ലേ? ഓക്കെ. ഇല്ല. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ 13ാമത്തെ ചാപ്റ്ററിന്റെ. ഉണ്ടോ? ഇല്ല. ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ടുണ്ടോ? 12 വരെ 12 വരെ കുറച്ച് മുന്നേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് മുന്നേ. ഓക്കെ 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 ഓക്കെ. കുറച്ച് മുന്നേ ഇട്ടിട്ടുള്ളൂ. ഓക്കെ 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 ഓക്കെ. അതുകൊണ്ട് എഴുതിയിട്ടില്ല. ഓക്കെ ഓക്കെ. കുറച്ച് ഇത് വന്നില്ലല്ലോ. അതെ, കുറച്ച് മുന്നേ. 13ാമത്തെ ചാപ്റ്ററും കൂടെ നോക്കാം. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ. നാളെ ഓഫ് അല്ലേ? മറ്റന്നാൾ ചെയ്താ പോരെ? എങ്ങനെയാ? നാളെ ഓഫ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് 14 കൂടെ തുടങ്ങാം. അപ്പൊ രണ്ടും ഒന്ന് നോക്കി വെക്കാം ക്വസ്റ്റ്യൻസ്. ഓക്കെ. ഇതിൽ വന്നില്ലല്ലോ. ഇതിൽ ചേർത്ത് 4 ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ. ഇപ്പൊ പറയണോ അല്ലെങ്കിൽ 14 കൂടെ ചെയ്തിട്ട് മതിയാ? എന്ത് ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം? ഇതൊക്കെ 4 ഉള്ളൂ. അപ്പൊ 4 ഉള്ളൂ. കാരണം ഇത് സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഓക്കെ. അതിൽ ചോദ്യം എന്ന് പറഞ്ഞാൽ ഭക്തി ജന്യമായ ഹർഷോത്മുളവാക്കുന്ന ഭക്തിപരമായ 5 പ്രവർത്തനങ്ങൾ എന്തെല്ലാം? മധുരാവാസം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ശ്രീമദ് ഭാഗവത പാരായണം, ഭക്ത സേവനം, ഹരേ കൃഷ്ണ മന്ത്രജപം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ 5 കാര്യങ്ങൾ. ഓക്കെ. അടുത്തത്, ഭാഗവതത്തിൽ ഏത് സ്കന്ധത്തിലാണ് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്നത്? 10ാം സ്കന്ധത്തില് അല്ലേ? ഓക്കെ. 10ാം സ്കന്ധത്തിലാണ് വർണ്ണിക്കുന്നത്. ഓക്കെ. പിന്നെ എങ്ങനെയുള്ളവർക്കാണ് ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ല എന്ന് പറഞ്ഞത്? മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറുകളെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണ. കാരണം ഈ സാമ്പത്തിക ലാഭം ഇതൊക്കെ വെച്ച് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല അല്ലെ? സായുജ്യം, ഭക്തി ഇതൊക്കെ വെച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ഭാഗവതം എന്താണ്. അപ്പൊ അത് നമ്മൾ ആദ്യം വേണ്ടെന്ന് വെക്കണം. ഓക്കെ. അടുത്തത് എന്താണ്? ഭാഗവതം 11:29 അല്ലെ? 11:29 എന്താ പറയണത്? ആത്മപ്രചോദിതനായി എന്റെ ലീലകളെ കുറിച്ചും പ്രവർത്തനങ്ങളെ കുറിച്ചും കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നവര് ഉണ്ടാകുന്നതുവരെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കണം. പറയണത് എത്ര ഉള്ളൂ? ഇത് ഉണ്ടാവുന്നത് വരെ. ഏതുവരെ? ഭഗവാനിലുള്ള ഒരു ആഗ്രഹം ഇത് ഉണ്ടാവുന്നത് വരെ നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞത്? വർണ്ണാശ്രമ ധർമ്മങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളണം എന്നാണ് പറയുന്നത്. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ, നടന്നു കഴിഞ്ഞാൽ പിന്നെ വാക്കേണ്ട ആവശ്യമില്ല. ചുരുക്കി പറഞ്ഞു, നടക്കുന്ന വരെ നമുക്കിത് ആവശ്യമാണ്. അതാണ് പറയുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ സമ്പ്രദായം മുക്തിക്കുമെല്ലാം ഉതകുന്ന മതാനുഷ്ഠാന വർണ്ണാശ്രമ ധർമ്മം നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായം. ഹരേകൃഷ്ണ. ഓക്കെ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് പറഞ്ഞതിന്? ഓക്കെ.
ക്ലിയർ ആണ് അല്ലേ? അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇന്ന് നിർത്താൻ. നമുക്ക് നാളെ ഇല്ല, മറ്റന്നാൾ നമുക്ക് തുടങ്ങാം. അപ്പൊ അടുത്ത അധ്യായം തുടങ്ങാം നമുക്ക് 14. അപ്പൊ എക്സാം എന്നാ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് എക്സാമിന്റെ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു? 8-ാം തീയതി 8-ാം തീയതി. അപ്പൊ ഇന്ന് 4, നാളെ 5. അപ്പൊ 6ഉം 7ഉം റിവിഷൻ 5-ാം തീയതി ഒരു ക്ലാസ് കൊണ്ടും വരും അല്ലെ? മറ്റന്നാള് ഇല്ല, 5-ാം തീയതി തിരുവോണമല്ലേ പ്രഭു? നാളെ 5. നാളെ 5. നാളെ തിരുവോണം. 6ഉം 7ഉം റിവിഷൻ അല്ലേ? പിന്നെ കാണുന്നത് റിവിഷന് വേണ്ടിട്ടാ. അതെ. 6ഉം 7ഉം 8-ാം തീയതി എക്സാം. അപ്പൊ 6ഉം 7ഉം റിവിഷൻ അനുസരിച്ച് നമ്മൾ ക്വസ്റ്റ്യൻ എല്ലാതും നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പീഡിൽ പോകാന്നല്ലാണ്ട് പറ്റൂല. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് തന്നെ സ്പീഡിൽ പോകാൻ ശ്രമിക്കാം. അപ്പൊ എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. മാക്സിമം ആൾക്കാർ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് ഒന്ന് സ്പീഡിൽ പോവാം. ഓക്കെ, നാളെ ഓഫ് അല്ലേ? നാളെ ഓഫാ. നാളെ ഓണം പ്രമാണിച്ച് ഓഫ്. നാളെ ഓഫ്. നാളെ ഒരു ദിവസം ഓഫ്. നാളെയാണ് ശരിക്കും ഭഗവാന്റെ നാമം കൂടുതൽ ചെയ്യേണ്ടത്. ഹരേഷ്ണ, ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യേണ്ടത്. ഇതാണ് നമ്മളെ ഭൗതികത. ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചതൊക്കെ ശരിയാണ്, പക്ഷെ പ്രാക്ടിക്കലാക്കുമ്പോൾ ചിലപ്പോ നേരെ ഓപ്പോസിറ്റ് ചെയ്യും നമ്മള്. നാളാണ് ഭഗവാന്റെ പിറന്നാള്. അതാണ് പറഞ്ഞത്. അതാണ് മായയുടെ കാര്യം. മനസ്സിലായി? മായ എത്ര കാര്യം ശക്തിയാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പഠിക്കേണ്ടതൊക്കെ ചെയ്യണം നേരെ. ഹരേഷ്ണ, നാളെ നമ്മള് അതാണ് ചൈതന്യം. ഭഗവാന് പ്രസാദം ഉണ്ടാക്കണ്ടേ പ്രഭു? പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. അത് പ്രസാദം ഉണ്ടാക്കുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടേ? കൂടുതൽ കേൾക്കാൻ പ്രവർത്തിക്കണം. ഹരേഷ്ണ, അപ്പൊ നമ്മള് നാളെ കൂടുതൽ ജപിക്കുക അറ്റ്ലീസ്റ്റ്. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. ഇത് നമുക്ക് കൊണ്ടൊന്നും സാധാരണ ജനങ്ങൾക്കുള്ള കാര്യമാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ നാമെങ്കിലും ജപിക്കാൻ പറയണതിന്റെ കാര്യം അതാണ്. ഇപ്പൊ നമുക്ക് കാര്യം മനസ്സിലാവണില്ലേ? നമ്മൾ ചെയ്യില്ല. ഹരേഷ്ണ, ഓക്കെ, ശരിക്കും നമുക്ക് നിർത്താം. അപ്പൊ 6-7 ചെയ്യണ്ട. നാളെ ഞങ്ങള് വാമനാവതാരം വായിക്കുന്നുണ്ട് അമ്പലത്തില്. ഓക്കെ, ഹരേഷ്ണ, ഹരിബോൾ. ഹരേഷ്ണ, ശരി. ക്ഷേത്രങ്ങളിൽ നാളെ അറ്റ്ലീസ്റ്റ് സന്ദർശിക്കാം. ഹരേഷ്ണ, ശരി. അപ്പൊ നിർത്തും നമുക്ക്. പഞ്ചകൽപരൂപ കൃപാസിന്ദേവ പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമനന്ദകോടി വൈഷ്ണവ ഭക്തി പൂവാദിക്ക് ഗുരുദേവിക്ക്. ഹരേഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ, അഡ്വാൻസ് ഓണാശംസകൾ എല്ലാവർക്കും. ഹരേഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓണാശംസകൾ. രാമദേവ ജയന്തി ഇന്നലെ